ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. നാനാഞ്ചനാശലാകയാ ചക്ഷുരുന്മീലിതം തേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപേണ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ രാധാഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മംഗളൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഭമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 7 ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടും. ശ്ലോകം 31. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ സ്ത്രതേജസ്തു തത്രയോഃ ത്രിലോകാൻ പ്രദഹൻ മഹത് ദഹ്യമാനാഃ പ്രജാ സർവാഃ സാംവർത്തകമമം സദാ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ട്വാ സ്ത്രതേജസ്തു ത്രയോഃ ത്രിലോകാൻ പ്രദഹൻ മഹത്. ദഹ്യമാനാഃ പ്രജാ സർവാഃ സാംവർത്തകമമം സദാ. ദൃഷ്ട്വാ അപ്രകാരം ദർശിക്കയാൽ അസ്ത്ര അസ്ത്രം തേജഃ താപം തു എന്നാൽ തയോഹോ രണ്ടിന്റെയും 3 ലോകാൽ ലോകങ്ങൾ പ്രദഹത് ജ്വലിക്കുന്ന മഹത് തീവ്രമായ ദഹ്യമാനാഹ ദഹിക്കുന്ന പ്രജാഹ പ്രജകൾ സർവാഹ സർവത്ര സാംവർത്തകം വിശ്വപ്രപഞ്ചം ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന സർവസംഹാരകനായ വന്യയുടെ നാമധേയം. അമംസത ചിന്തിക്കാൻ ആരംഭിച്ചു. വർത്തമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ലോകങ്ങളിലെ സർവമാന ജനങ്ങൾക്കും അസ്ത്രങ്ങളുടെ സംയോജിത താപത്താൽ ദുസ്സഹമായ ചൂട് അനുഭവപ്പെട്ടു. സംഹാരവേളയിൽ ഉണ്ടാകുന്ന
സമ്പർത്തക അഗ്നിയെ ഏവരും അനുസ്മരിച്ചു. അപ്പോ ഇവിടെ സന്ദർഭം എല്ലാവർക്കും അറിയുമായിരിക്കും. ശ്രീല വ്യാസദേവൻ ഭാഗവതം രചിച്ചു. തന്റെ പുത്രനായ ശുകദേവ ബ്രഹ്മർഷിക്ക് അത് ആദ്യമായിട്ട് ഉപദേശിച്ചു കൊടുത്തു. ആ ശ്രീമദ് ഭാഗവതം സ്റ്റാർട്ട് ചെയ്യുന്നത് ദ്രോണപുത്രനെ ശിക്ഷിക്കപ്പെടുന്നു എന്ന കഥയോടുകൂടി. അതായത് മഹാഭാരത യുദ്ധം അവസാനിക്കുന്നിടത്ത് അശ്വത്ഥാമാവ്, ദ്രോണാചാര്യരുടെ പുത്രനായ അശ്വത്ഥാമാവ് ഉറങ്ങിക്കിടക്കുന്ന പഞ്ചപാണ്ഡവരുടെ പുത്രന്മാരെ 5 മക്കളെ വധിച്ചു. അവിടെ തല വെട്ടിയിട്ട് ആസന്ന മൃത്യുവായിട്ട് കിടക്കുന്ന ദുര്യോധനന്റെ മുന്നിൽ കൊണ്ട് സമർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് സന്തോഷം വരും എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അദ്ദേഹം അതിലൊട്ടും സന്തോഷിച്ചില്ല എന്ന് മാത്രമല്ല, അതിലൊട്ടും എന്താ പറയാ വേദനിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്ത പ്രവൃത്തി തെറ്റായിരുന്നു എന്ന് പറയുകയുണ്ടായി ദുര്യോധനൻ. അവിടുന്ന് ദ്രൗപദിയോട് അർജുനൻ പറയാണ്, ഞാൻ അവന്റെ തല അറുത്തിട്ട് നിനക്ക് കൊണ്ടുതരാം, അവന്റെ ശവശരീരത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് നീ സ്നാനം ചെയ്തോളൂ എന്ന് പറഞ്ഞ് ദ്രോണപുത്രന്റെ പുറകെ പോവുകയാണ് ചെയ്തത് അർജുനൻ. അപ്പോ ഭയം നിമിത്തം, അതായത് മൃത്യു ഭയം നിമിത്തം അദ്ദേഹം പിൻവലിക്കാൻ അറിയാത്ത ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുകയും അതിനെ എതിർക്കാനായിട്ട് മറ്റൊരു ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ ഭഗവാൻ അർജുനനോട് നിർദ്ദേശിക്കുകയും ചെയ്തു അല്ലെ. കഴിഞ്ഞ ക്ലാസ്സിൽ അർജുനനോട് പറഞ്ഞു, ആ ബ്രഹ്മാസ്ത്രത്തെ പിൻവലിക്കാൻ അശ്വത്ഥാമാവിന് അറിയില്ല, അതുകൊണ്ട് നീ വേറൊരു ബ്രഹ്മാസ്ത്രം അയച്ചുകൊണ്ട് അതിനെ നിർവീര്യമാക്കൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത് അർജുനനോട്. അതിൻ പ്രകാരം അർജുനൻ ബ്രഹ്മാസ്ത്രം അയക്കുകയാണ് ചെയ്തത്. ഇപ്പൊ 2 അസ്ത്രങ്ങളും കൂടി ചേർന്നപ്പോ ഉണ്ടായിരിക്കുന്ന ആ താപത്തെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ലോകങ്ങളിലെ സർവമാന ജനങ്ങൾക്കും അസ്ത്രങ്ങളുടെ സംയോജിത താപത്താൽ ദുസ്സഹമായ ചൂട് അനുഭവപ്പെട്ടു. അപ്പൊ 2 ബ്രഹ്മാസ്ത്രങ്ങളും തമ്മില് ചേർന്നപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ താപം ത്രിലോകങ്ങൾ, ഏതാണ് ഈ ത്രിലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 14 ലോകങ്ങൾ, ഈ 14 ലോകങ്ങളും ഉൾപ്പെട്ടു. അതെങ്ങനെയാണ്? ഭൂമി മിഡിലിൽ നിൽക്കുന്നു, ബാക്കിയുള്ള 7 ഉപരിലോകങ്ങളും താഴോട്ടുള്ള 6 അധോലോകങ്ങളും, ഇങ്ങനെയാണ് മൊത്തത്തില് 3 ലോകങ്ങൾ വരുന്നത്. അതായത് ഭൂമി, മുകളിലുള്ള ലോകങ്ങൾ, താഴെയുള്ള ലോകങ്ങൾ, അങ്ങനെയാണ് ത്രിലോകം എന്ന് പറയുന്നത്. അപ്പോ ഈ മുഴുവൻ ഒരു ബ്രഹ്മാണ്ടം മുഴുവൻ ആ ദുസ്സഹമായ ചൂട് അനുഭവപ്പെട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. സംഹാരവേളയിൽ ഉണ്ടാകുന്ന സമ്പർത്തക അഗ്നിയെ ഇവരും അനുസ്മരിച്ചു. അപ്പോ ബ്രഹ്മാവിന്റെ 100 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രളയം വരുന്നുണ്ട് അല്ലെ, അത് സമ്പർത്തക അഗ്നി എന്നാണ് അതിനെ പറയുന്നത്. ആ സമയം ആ സംഹാരത്തിന് വരുന്നത് സമ്പർത്തക അഗ്നിയാണ്. അത്രയും തന്നെ ചൂട് എല്ലാവരും അനുഭവപ്പെട്ടു ഈ 2 ബ്രഹ്മാസ്ത്രങ്ങളും കൂടി ചേർന്നപ്പോ എന്നാണ് ഇവിടെ പറയുന്നത്. ഉപമയായിട്ടാണ് അത് പറയുന്നത്. ആവർത്തം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാധിജെ. പ്രപഞ്ചത്തിലെ ഉന്നത ഗ്രഹങ്ങൾ, മധ്യമ ഗ്രഹങ്ങൾ, നിമ്ന ഗ്രഹങ്ങൾ എന്നിങ്ങനെയാണ് ത്രിലോകങ്ങൾ. ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചത് ഈ ഭൂമിയിലാണെങ്കിലും 2 അസ്ത്രങ്ങളും സമ്മേളിച്ചപ്പോൾ ഉണ്ടായ താപം പ്രപഞ്ചത്തെ മുഴുവൻ ആവരണം ചെയ്തു. എല്ലാ വിഭിന്ന ഗ്രഹങ്ങളിലുമുള്ള സർവമാന ജനങ്ങൾക്കും ക്രമാതീതമായ ചൂട് അനുഭവപ്പെട്ടു തുടങ്ങി. അവർ അതിനെ സമ്പർത്തക അഗ്നിയോട് താരതമ്യം ചെയ്തു. ആകയാൽ അല്പജ്ഞാനികളായ ലൗകികരായ ജനങ്ങൾ വിചാരിക്കുന്നത് പോലെ ജീവാത്മാക്കൾ ഇല്ലാത്ത യാതൊരു ഗ്രഹവുമില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ 14 ലോകങ്ങളിലുള്ള ജനങ്ങൾക്കും ചൂട് അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ ശിലപ്രഭുപാദർ നമ്മളോട് പറയാണ്, നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ മാത്രമല്ല ജീവനുള്ളത്. നമ്മൾ എന്താ പറയുന്നത്? ചന്ദ്രനിൽ ജീവനില്ല അല്ലെ, അവിടെ ജലത്തിന്റെ ഒരു സാന്നിധ്യം കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറെ ആധുനികമായിട്ടുള്ള ഓരോ എന്താ പറയാ റോക്കറ്റും അതൊക്കെ വിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. പക്ഷെ എല്ലായിടത്തും ജനങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ഭൗതിക ലോകത്തുള്ള കാര്യങ്ങൾ മാത്രമാണെന്ന് മാത്രം. ഇപ്പൊ തന്നെ നമുക്ക് തന്നെ അറിയാം, വെള്ളത്തില് ഇഷ്ടംപോലെ ജലജീവികൾ ഉണ്ട് അല്ലെ. നമുക്ക് പക്ഷെ അതുപോലെ ജലത്തിൽ കഴിയാൻ പറ്റുമോ? ആ ജലത്തിനകത്ത് നമുക്ക് അതിനകത്ത് പോയാൽ കഴിയാൻ പറ്റില്ല അല്ലെ. കാരണം നമുക്കിവിടെ ഭൂമിയിൽ ജീവിക്കാൻ ഉതകുന്ന ഒരു ശരീരമാണ് ഭഗവാൻ തന്നിട്ടുള്ളത്. അതുപോലെ ഓരോ ഗ്രഹങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അപ്പൊ അവിടെ ജീവിക്കാൻ ഉതകുന്ന ശരീരമാണ് അവിടെയുള്ള ആളുകൾക്ക് ഭഗവാൻ കൊടുത്തിട്ടുള്ളത്. അതിനെ കാണാനുള്ള ഒരു വിഷൻ പോലും നമുക്ക് ഭഗവാൻ തന്നിട്ടില്ല. അതുകൊണ്ടാണ് നമ്മള് അവിടെ ജനങ്ങളില്ല അല്ലെങ്കിൽ ജീവികളില്ല എന്ന് വിചാരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്പജ്ഞാനികളായ ലൗകികരായ ജനങ്ങൾ വിചാരിക്കുന്നത് പോലെ ജീവാത്മാക്കൾ ഇല്ലാത്ത യാതൊരു ഗ്രഹവുമില്ല. ഈവൻ സൂര്യഗോളത്തിൽ പോലും ആരുണ്ടാവും? ജീവാത്മാക്കൾ ഉണ്ടാവും. വെള്ളത്തിൽ ജീവിക്കാമെങ്കിൽ അഗ്നിയിലും ജീവിക്കാൻ പറ്റുന്ന ശരീരം ഭഗവാൻ കൊടുക്കും അല്ലെ. ഭഗവാൻ എന്താ കൊടുക്കാൻ പറ്റാത്ത? അപ്പോ സൂര്യഗോളത്തിൽ പോലും ജനങ്ങൾ ഉണ്ടാവും. ഇവിടെയും ജനങ്ങൾ ഇല്ലാതെ ഇല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ
പ്രജോപദ്രവമാലക്ഷ്യ ലോകവ്യതികരം ച തം മതം ച വാസുദേവസ്യ സഞ്ജഹാരാർജുനോദ്വയം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രജോപദ്രവമാലക്ഷ്യ ലോകവ്യതികരം ച തം മതം ച വാസുദേവസ്യ സഞ്ജഹാരാർജുനോദ്വയം. ഹരേ കൃഷ്ണ. പ്രജ സാമാന്യ ജനങ്ങൾ, ഉപദ്രവം ആലക്ഷ്യ അത് ദർശിക്കയാൽ, ലോക ഗ്രഹങ്ങൾ, വ്യതികരം നാശം, ച തം അത്, മതം ച അഭിപ്രായവും, വാസുദേവന്റെ ശ്രീകൃഷ്ണന്റെ, സഞ്ജഹാര പിൻവലിച്ചു, അർജുനൻ ദ്വയം ഇരു അസ്ത്രങ്ങളും. വർത്തനം ഭാവാർത്ഥം. AC ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുവാക്കിച്ചേ. പ്രജകൾക്ക് ഉപദ്രവം ഉണ്ടാകുന്നത് ഗ്രഹങ്ങളുടെ ആസന്നമായ നാശത്തെയും ദർശിക്കയാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അഭിലഷിച്ചതുപോലെ അർജുനൻ തൽക്ഷണം ഇരു ബ്രഹ്മാസ്ത്രങ്ങളെയും പിൻവലിച്ചു. അപ്പോ അർജുനൻ ബ്രഹ്മാസ്ത്രം തൊടുത്തു വിട്ടത് 2 അസ്ത്രങ്ങളെയും പിൻവലിക്കാനായിരുന്നു. അങ്ങനെ അർജുനൻ അത് രണ്ടും ഭഗവാൻ ആഗ്രഹിച്ചതിന് പ്രകാരം ചെയ്തു എന്നിവിടെ പറയുന്നു. ഭാവാർത്ഥം. AC ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിച്ചേ. ആധുനിക അണ്വായുധ സ്ഫോടനങ്ങൾ ലോകത്തെ സമ്പൂർണമായി ഉന്മൂലനം ചെയ്യും എന്ന സിദ്ധാന്തം ബാലിശമായ സങ്കല്പമാണ്. പ്രാഥമികമായി അണ്വായുധത്തിന് ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടത്ര ശക്തിയില്ല. രണ്ടാമതായി പരമപുരുഷനായ ഭഗവാന്റെ പരമേച്ഛയിലാണ് എല്ലാം ആശ്രയിച്ചിരിക്കുന്നത്. കാരണം ഭഗവാന്റെ ഇച്ഛയോ അനുവാദമോ ഇല്ലാതെ യാതൊന്നും തന്നെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധ്യമല്ല. ആത്യന്തികമായി ശക്തിമത്തായത് പ്രകൃതി നിയമങ്ങളാണെന്ന് വിചാരിക്കുന്നതും ബുദ്ധിശൂന്യതയാണ്. ഭഗവാന്റെ നേതൃത്വത്തിലാണ് ഭൗതിക പ്രകൃതി നിയമങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് ഭഗവത്ഗീത സ്ഥിരീകരിക്കുന്നു. തന്റെ മേൽനോട്ടത്തിലാണ് പ്രകൃതി നിയമങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് ഭഗവാൻ അവിടെ പറയുന്നു. നിസ്സാര രാഷ്ട്രീയക്കാരുടെ മനോരഥങ്ങളാലല്ല, മറിച്ച് ഭഗവത് ഇച്ഛയാൽ മാത്രമേ ലോകത്തെ നശിപ്പിക്കാൻ സാധ്യമാകുകയുള്ളൂ. ദ്രൗണിയും അർജുനനും ഇരുവരും പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രങ്ങൾ പിൻവലിക്കണമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആഗ്രഹിച്ചു. തൽക്ഷണം അർജുനനാൽ അത് നിർവഹിക്കപ്പെട്ടു. അതേപോലെ സർവശക്തനായ ഭഗവാന് നിരവധി കർത്താക്കൾ ഉണ്ടെന്ന് മാത്രമല്ല, ഭഗവാൻ ആഗ്രഹിക്കുന്നതൊക്കെയും ഒരുവനാൽ നിർവഹിക്കാൻ കഴിയുന്നത് ഭഗവാന്റെ ഇച്ഛയാൽ മാത്രമാണ്. ഇവിടെ എന്താ പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരുന്നത്? അണ്വായുധങ്ങൾ ലോകത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യും. അത് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെ? പക്ഷേ ഇവിടെ ബ്രഹ്മാസ്ത്രത്തിന് ഉന്മൂലനം ചെയ്യാൻ മാത്രമല്ല, അത് അർജുനൻ മറ്റൊരു അസ്ത്രം തൊടുത്തു വിട്ടപ്പോ ഒരു നാശവും സംഭവിക്കാതെ ആ 2 അസ്ത്രങ്ങളെയും പിൻവലിക്കാനും ആർക്ക് സാധിച്ചു? അർജുനന് സാധിച്ചു. അപ്പോ ഇവിടെ സംഭവിക്കുന്നതൊക്കെയും ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ്. അപ്പോ ഒരാൾ അണ്വായുധം ഉണ്ടാക്കി എവിടെയെങ്കിലും നാശം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഭഗവാൻ ആഗ്രഹിക്കുന്നതിന് പ്രകാരമാണ് നടക്കുന്നതെന്നാണ് ഈ ഒരു ഭാവാർത്ഥത്തില് പ്രഭുപാദർ പറയുന്നത്. കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് ഒരാൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പോ നമ്മൾ നിർമ്മിക്കുന്ന അണ്വായുധങ്ങൾ നമ്മുടെ ഭൗതികമായ ആഗ്രഹങ്ങളോട് കൂടി ആണെങ്കിൽ പോലും അവിടെ ഒരു നാശമോ സംരക്ഷണമോ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ, അതായത് കർമ്മണ ദൈവനേത്രണ്, അല്ലെ? ഭഗവാന്റെ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടടുത്ത് ഭഗവാൻ കൊടുക്കുന്നുണ്ട്, നശിപ്പിക്കേണ്ടടുത്ത് അവരൊരു ഇൻസ്ട്രുമെന്റ് ആകുന്നു എന്ന് മാത്രം. അല്ലാതെ ഭഗവാൻ ആഗ്രഹിക്കാതെ ആർക്കും ഒരു ഡിസ്ട്രക്ഷനും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഇത് നിർമ്മിക്കാനുള്ള ബുദ്ധി പോലും, അതായത് ഒരു അണ്വായുധം നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ബുദ്ധി പോലും ഭഗവാനാൽ നൽകപ്പെട്ടിട്ടുള്ളതാണ്. അതല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അത് ആത്യന്തികമായി ശക്തിമത്തായത് പ്രകൃതി നിയമങ്ങളാണെന്ന് വിചാരിക്കുന്നത് ബുദ്ധിശൂന്യതയാണെന്ന് ഇവിടെ പറയുന്നു. അതായത് ചിലര് വിചാരിക്കുന്നത് ഈ ഭൗതിക പ്രകൃതിയാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത് എന്ന് വിചാരിക്കുന്നത് ബുദ്ധിശൂന്യതയാണ് എന്നാണ് പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ നേതൃത്വത്തിലാണ് ഭൗതിക പ്രകൃതി നിയമങ്ങൾ പ്രവർത്തിക്കുന്നത്. അത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, അല്ലെ? ഏതാണ് ആ ശ്ലോകം എനിക്ക് ഓർമ്മയില്ല. മയാധ്യക്ഷേണ പ്രകൃതി, അല്ലെ? മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സാചരാചരം. ഓർക്കുന്നുണ്ടോ ആ ശ്ലോകം? ഭഗവത്ഗീതയിൽ ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഭഗവാന്റെ അധ്യക്ഷതയിലാണ് ഈ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. നിസ്സാരമായ രാഷ്ട്രീയക്കാരുടെ മനോരഥങ്ങളല്ല, മറിച്ച് ഭഗവത് ഇച്ഛയാൽ മാത്രമേ ലോകത്തെ നശിപ്പിക്കാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോ ആർക്കെങ്കിലും അതിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ
അതിന്റെ പിന്നിൽ ഭഗവാന്റെ ഒരു ഉദ്ദേശം കൂടെ ഉണ്ട്. അതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ദ്രൗണിയും അർജുനനും ഇരുവരും പ്രയോഗിച്ച ബ്രഹ്മാസ്ത്രങ്ങൾ പിൻവലിക്കണമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആഗ്രഹിച്ചു. തൽക്ഷണം അർജുനനാൽ അത് നിർവഹിക്കപ്പെട്ടു. അതായത് നിമിത്തമാത്രം ഭവസവ്യ സാജി എന്ന ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട് അർജുനനോട്, അല്ലെ? ഭഗവാനാണ് അത് തീരുമാനിച്ചത്. അത് രണ്ടും, അതായത് ഒരു നാശവും സംഭവിക്കാതെ ഈ രണ്ട് ബ്രഹ്മാസ്ത്രങ്ങളും പിൻവലിക്കണം എന്ന് ഭഗവാൻ തീരുമാനിച്ചു. അർജുനൻ ഒരു ഇൻസ്ട്രുമെന്റ് ആക്കിക്കൊണ്ട് അത് നിർവഹിച്ചു. ഭഗവാന്റെ ഇച്ഛ നിർവഹിക്കുകയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞു തരുന്നത്. സർവശക്തനായ ഭഗവാൻ നിരവധി കാര്യകർത്താക്കൾ ഉണ്ടെന്ന് മാത്രമല്ല, അപ്പൊ ഇവിടെ ഒരു കാര്യകർത്താവായിട്ട് ആര് മാറുന്നു? അർജുനൻ മാറുന്നു. ഭഗവാൻ ആഗ്രഹിക്കുന്നതൊക്കെയും ഒരുവനാൽ നിർവഹിക്കാൻ കഴിയുന്നത് ഭഗവാന്റെ ഇച്ഛയാൽ മാത്രമാണ്. ഇതും നമുക്ക് ഭഗവത്ഗീതയില് മനസ്സിലാക്കി തരുന്നുണ്ട്. അതായത് മഹാഭാരത യുദ്ധം കഴിഞ്ഞ് അർജുനൻ രഥത്തിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും മരിച്ചു, അല്ലെ? എല്ലാവരും മരിച്ചു കഴിഞ്ഞപ്പോ ഭഗവാനോട് അർജുനൻ പറയാ, ഭഗവാൻ ആരാണ്? സാരഥിയായിട്ടാണുള്ളത്, അല്ലെ? അർജുനന്റെ. അപ്പോ ഭഗവാനോട് പറയാണ്, ഭഗവാൻ ആദ്യം ഇറങ്ങിക്കോളൂ, ഞാൻ രണ്ടാമത് ഇറങ്ങാം. അപ്പൊ പറഞ്ഞു ഭഗവാൻ, അല്ല, ഞാനല്ല, നീ ആദ്യം ഇറങ്ങിക്കോളൂ, ഞാൻ അവസാനം ഇറങ്ങിക്കോളാം. എന്നിട്ട് അർജുനൻ സേഫ് സോണിൽ എത്തിയെന്ന് അറിഞ്ഞതിന് ശേഷം, അതായത് ഈ രഥത്തിൽ നിന്ന് ഒരുപാട് ദൂരെ എത്തിയെന്ന് അറിഞ്ഞതിന് ശേഷം ഭഗവാൻ ആ രഥത്തിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഇറങ്ങിയ വഴിക്ക് ആ രഥം 1000 പീസായിട്ട് പൊട്ടിത്തെറിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോ അർജുനന്റെ ആ രഥം ഭഗവാൻ ഇരുന്നത് കൊണ്ട് മാത്രം പ്രൊട്ടക്റ്റഡ് ആയതാണ്. അപ്പോ ഇവിടെ വ്യക്തമായിട്ട് ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ ആഗ്രഹിക്കുന്നതൊക്കെയും ഒരുവനാൽ നിർവഹിക്കാൻ കഴിയുന്നത് ഭഗവാന്റെ ഇച്ഛയാൽ മാത്രമാണ്. അപ്പോ അർജുനനെ ആ രഥത്തിൽ ഇരുത്തിക്കൊണ്ട് യുദ്ധം ജയിപ്പിക്കാൻ ഭഗവാൻ തീരുമാനിച്ചത് കൊണ്ട് മാത്രമാണ് അർജുനൻ ജയിച്ചത്. അല്ല, ഭഗവാൻ ആദ്യം ഇറങ്ങിയിരുന്നെങ്കിൽ അപ്പൊ തന്നെ അർജുനൻ മരിച്ചു പോവായിരുന്നു, അല്ലെ? ആ രഥം പൊട്ടിത്തെറിച്ച് അർജുനൻ മരിച്ചു പോവായിരുന്നു. അപ്പൊ ഭഗവാനാൽ പ്രൊട്ടക്ട് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എല്ലാം ഭഗവാന്റെ ഇച്ഛ മാത്രമാണ് എവിടെയും നടക്കുന്നത്. നമോ ഭഗവതേ വാസുദേവായ തത ആസാദ്യ തരസാ ദാരുണം ഗൗതമീ സുതം ബബന്ധാമർഷതാം രാക്ഷഃ പശും രശനയാ യഥാ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത ആസാദ്യ തരസാ ദാരുണം ഗൗതമീ സുതം തദ ആസാദ്യ തരസാ ദാരുണം ഗൗതമീ സുതം ബന്ധാമർഷതാം രാക്ഷഃ പശും രശനയാ യഥാ. ബബന്ധാമർഷതാം രാക്ഷഃ രശനയാ യഥാ. ഹരേ കൃഷ്ണ. തതഃ അനന്തരം ആസാദ്യ പിടികൂടി തരസ ചാതുര്യത്തോടെ ദാരുണം വിപത്കരമായ ഗൗതമീ സുതം ഗൗതമീ പുത്രൻ ബബന്ധ ബന്ധിച്ചു അമർഷ അമർഷം താമ്ര അക്ഷഃ ചുവന്ന താമ്ര നേത്രങ്ങളോടെ പശു മൃഗം രശനയ കയറുകളാൽ യഥ എന്ന പോലെ. ഇരു താമ്രഗോളങ്ങളെ പോലെ രോഷത്താൽ ചുവന്നു ജ്വലിക്കുന്ന നേത്രങ്ങളോട് കൂടിയ അർജുനൻ ഗൗതമി പുത്രനെ സാമർഥ്യപൂർവ്വം പിടികൂടുകയും കയറുകളാൽ അവനെ ഒരു മൃഗത്തെ പോലെ ബന്ധിക്കുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മാസ്ത്രത്തെ പിൻവലിച്ച അർജുനൻ ആരെ പിടികൂടി? ഇവിടെ ദ്രൗണിയെ പിടികൂടാണ്, അല്ലെ? ഇവിടെ അർജുനന്റെ കണ്ണുകളെ ഉപമിച്ചിരിക്കുകയാണ് താമ്രഗോളങ്ങളെ പോലെ ചുവന്നിരിക്കുന്നു എന്നല്ലേ? അത്രയും ദേഷ്യം കൊണ്ടല്ലേ, അത്രയും ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുകയായിരുന്നു അർജുനന്റെ കണ്ണുകള്. അങ്ങനെ ഗൗതമി പുത്രൻ എന്ന് പറയുന്നത് അശ്വത്ഥാമാവിനെ തന്നെയാണ്. അശ്വത്ഥാമാവിന്റെ അമ്മ കൃപിയുടെ മറ്റൊരു പേരാണ്. അതായത് ഗൗതമന്റെ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് ഗൗതമി എന്ന പേര് കൂടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഗൗതമി പുത്രനെ സാമർഥ്യപൂർവ്വം പിടികൂടുകയും കയറുകളാൽ അവനെ ഒരു മൃഗത്തെ പോലെ ബന്ധിക്കുകയും ചെയ്തു. ഒരു മൃഗത്തിനെ എന്ന പോലെ. ഇവിടെ ബ്രാഹ്മണനാണ് അശ്വത്ഥാമ, അല്ലെ? ജന്മം കൊണ്ട് ബ്രാഹ്മണനാണ്. പക്ഷെ അത് ഇവിടെ എങ്ങനെയാണ് ഉപമിച്ചിരിക്കുന്നത്? ഒരു മൃഗത്തെ പോലെ ബന്ധിച്ചു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അശ്വത്ഥാമാവിന്റെ മാതാവായ കൃപി ഗൗതമന്റെ കുടുംബത്തിലാണ് ജനിച്ചത്. ഈ ശ്ലോകത്തിന്റെ പ്രധാന ആശയം അശ്വത്ഥാമാവിനെ പിടികൂടുകയും ഒരു മൃഗത്തെ പോലെ കയറുകളാൽ ബന്ധിക്കുകയും ചെയ്തു എന്നതാണ്. ഈ ബ്രാഹ്മണപുത്രനെ ഒരു മൃഗത്തെ എന്ന പോലെ പിടിച്ചു കെട്ടേണ്ട ബാധ്യത അദ്ദേഹത്തിന്റെ കർത്തവ്യത്തിന്റെ ധർമ്മം ഭാഗമായി അർജുനനുണ്ടെന്നാണ് ശ്രീധരസ്വാമിയുടെ മതം. ശ്രീകൃഷ്ണന്റെ ഇനി വരുന്ന പ്രസ്താവനയിൽ ശ്രീധരസ്വാമിയുടെ ഈ അഭിപ്രായത്തെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അശ്വത്ഥാമാവിന്റെ മാതാവായ കൃപി, അതായത് ഗൗതമീ സുതൻ എന്ന വാക്കിനെയാണ് ഇവിടെ പറയുന്നത്, അല്ലെ? ഗൗതമന്റെ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടാണ് ഗൗതമീ സുതൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഈ ഒരു ശ്ലോകത്തിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ബ്രാഹ്മണപുത്രനായിട്ടുള്ള അശ്വത്ഥാമാവിനെ
ഒരു മൃഗത്തെ പോലെയാണ് കെട്ടിയത് എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അതാണ് ഈ ശ്ലോകത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷൻ എന്ന് പറയുന്നു. ഇത് എന്തുകൊണ്ട് ചെയ്യേണ്ടി വന്നു? അശ്വത്ഥാമാവിന്റെ കർത്തവ്യം അല്ലെ, ആ ഒരു ധർമ്മം അത് അർജുനനെ കൊണ്ട് ഇത് ചെയ്യിക്കുകയാണ് ചെയ്തത്. അതായത് ഒരു ബ്രാഹ്മണനായി ജനിച്ചിട്ടും ഒരു ശൂദ്രനേക്കാൾ താഴ്ന്ന ഒരു സംസ്കാരമാണ് ആര് കാണിച്ചത്? അശ്വത്ഥാമാവ് കാണിച്ചത്. അതുകൊണ്ട് അർജുനനെ അങ്ങനെ ചെയ്യേണ്ടി വരികയാണ് ചെയ്യുന്നത്. ശ്രീകൃഷ്ണന്റെ ഇനി വരുന്ന പ്രസ്താവനയിൽ ശ്രീധരസ്വാമിയുടെ ഈ അഭിപ്രായത്തെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അശ്വത്ഥാമാവ് ദ്രോണാചാര്യരുടെയും കൃപിയുടെയും യഥാർത്ഥ പുത്രനായിരുന്നു. എന്നാൽ നീചമായ ജീവിതാവസ്ഥയിലേക്ക് സ്വയം പതിക്കുകയാൽ അധപതിക്കുകയാൽ അവനെ ബ്രാഹ്മണനെ പോലെ അല്ലാതെ മൃഗത്തെ പോലെ കൈകാര്യം ചെയ്തത് ഉചിതമാകുന്നു. അപ്പോ ബ്രാഹ്മണപുത്രനായിട്ടും ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടും അവൻ ചെയ്തത് നീചമായ പ്രവൃത്തിയാണ്. അതായത് നീചമായ ജീവിതാവസ്ഥയിലേക്ക് സ്വയം അധപതിക്കുകയാൽ, അത് സ്വയം അവനായിട്ട് തന്നെ ചെയ്തതാണ് അല്ലെ, അശ്വത്ഥാമാവായിട്ട് ചെയ്തതാണ്. അതുകൊണ്ട് അവനെ ഒരു മൃഗത്തെ പോലെ കൈകാര്യം ചെയ്തത് വളരെ ഉചിതമായ പ്രവൃത്തിയാണെന്ന് ഭഗവാൻ തന്നെ വരും ശ്ലോകങ്ങളിൽ പ്രതിപാദിക്കുന്നു എന്ന് ഇവിടെ പറയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ശിബിരായ നിനീശന്തം രജ്വാപദ്വാരി പുംബലാത് പ്രാഹാർജുനം ഭഗവാനംബുജേക്ഷണഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശിബിരായ നിനീശന്തം രജ്വാപദ്വാരി പുംബലാത് പ്രാഹാർജുനം പ്രകുപിതോ ഭഗവാനംബുജേക്ഷണഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശിബിരായ സൈന്യ കൂടാരത്തിലേക്കുള്ള മാർഗേണ, നിനീശന്തം അവനെ കൊണ്ടുവരുമ്പോൾ, ഋജ്വ കയറുകളാൽ, ബദ്ധ്വ ബന്ധിച്ച്, രിപും ശത്രു ബലം പ്രയോഗിച്ച്, പ്രാഹ അരുളി ചെയ്തു അർജുനനോട്, പ്രകുപിത കുപിതനായി, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, അംബുജ ഈക്ഷണ തന്റെ അംബുജ നയനങ്ങളാൽ വീക്ഷിക്കുന്ന ഭഗവാൻ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അശ്വത്ഥാമാവിനെ ബന്ധനസ്ഥനാക്കിയ ശേഷം അർജുനൻ അവനെ സൈനിക കൂടാരത്തിലേക്ക് കൊണ്ടുചെല്ലാൻ ആഗ്രഹിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ തന്റെ അംബുജ നേത്രങ്ങളാൽ വീക്ഷിച്ചുകൊണ്ട് കുപിതനായ അർജുനനോട് അരുളി ചെയ്തു. അപ്പോ അശ്വത്ഥാമാവിനെ ഞാൻ പിടിച്ചു കെട്ടി കൊണ്ടുവരാം അല്ലെ, അവന്റെ തലയറുത്ത് നീ അവന്റെ ശരീരത്തിൽ നിന്നുകൊണ്ട് സ്നാനം ചെയ്തോളൂ എന്നാണ് അർജുനൻ ദ്രൗപദിയോട് പറഞ്ഞത് അല്ലെ. അതുകൊണ്ട് തന്നെ അർജുനൻ അവനെ കെട്ടിയിട്ടിട്ട് തന്റെ കൂടാരത്തിലേക്ക് ദ്രൗപദിയുടെ സമക്ഷം കൊണ്ടുപോകാൻ ആഗ്രഹിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്താ തന്റെ അംബുജ നേത്രങ്ങൾ അല്ലെ, ഭഗവാന്റെ നോട്ടം നമുക്ക് മനസ്സിലാവും അല്ലെ, വളരെ അർത്ഥവത്തായിട്ടാണ് ഭഗവാൻ നോക്കുക, ഒരു പുഞ്ചിരിയോടുകൂടി. അങ്ങനെ അർജുനോട് പറയാണ് അടുത്ത ശ്ലോകത്തില്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ ഇരുവരെയും, അർജുനനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും കോപാകുലരായി വിവരിച്ചിരിക്കുന്നു. എന്നാൽ അർജുനന്റെ നേത്രങ്ങളെ ചുവന്ന താമ്രഗോളങ്ങളോടും അതേസമയം ഭഗവാന്റെ നയനങ്ങളെ അംബുജങ്ങളോടും സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അർജുനന്റെയും ഭഗവാന്റെയും കോപം ഒരേ തലത്തിലല്ല എന്നിത് അർത്ഥമാക്കുന്നു. ഭഗവാൻ അഭൗതികനാകയാൽ ഏതവസ്ഥയിലും നിരപേക്ഷനാണ്. ഭഗവാന്റെ കോപം ഭൗതിക പ്രകൃതിയുടെ ഗുണസവിശേഷതകൾക്കുള്ളിലുള്ള ബദ്ധജീവാത്മാവിന്റെ ക്രോധത്തിന് സമാനമല്ല. ഇവിടെ നമുക്ക് മനസ്സിലാക്കിച്ചു തരാണ്. താമ്രഗോളങ്ങൾ പോലെ ചുവന്നിരിക്കുകയായിരുന്നു അർജുനന്റെ കണ്ണുകൾ കോപം കൊണ്ട് അല്ലെ. തന്റെ കുട്ടി, അതായത് ദ്രൗപദിയുടെ 5 മക്കളെയും വധിച്ച, ദാരുണമായി കൊലപ്പെടുത്തിയ അശ്വത്ഥാമാവിനോട് അത്രയും കോപിഷ്ഠനായിരുന്നു അർജുനൻ. അതുപോലെ ഭഗവാനും കുപിതനായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ ഭഗവാന്റെ കണ്ണുകളെ താമരക്കണ്ണുകളോടാണ് ഉപമിച്ചിട്ടുള്ളത്. അർജുനനെ താമ്രഗോളത്തോടും അർജുനന്റെ കണ്ണുകളെ ഉപമിച്ചിരിക്കുന്നു. അപ്പോ ഭഗവാനും കോപമുണ്ട്, അർജുനനും കോപമുണ്ട്. പക്ഷെ അത് രണ്ടും ഒരേ തലത്തിലല്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് ആ വ്യത്യാസം വരുന്നത്? ഭഗവാൻ പറയുന്നു സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ അല്ലെ, ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നു. അപ്പൊ അശ്വത്ഥാമാവിന്റെ ഹൃദയത്തിലും ആരുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാന് ആരെയും ഉപദ്രവിക്കാനോ വേദനിപ്പിക്കാനോ ഒരു ഉദ്ദേശമില്ല. തെറ്റായ വഴിക്ക് പോകുന്നവരെ പണിഷ് ചെയ്യേണ്ടത് ആരുടെ ഡ്യൂട്ടിയാണ്? നമ്മളിപ്പോ അച്ഛനമ്മമാരായാലും മക്കളെ പണിഷ് ചെയ്യും അല്ലെ. നമ്മുടെ മക്കളോട് നമ്മുടെ ഇഷ്ടത്തോടെയാണ് പണിഷ് ചെയ്യുന്നത്, അവർ നേരെ വഴിക്ക് വരാൻ വേണ്ടി. അതുപോലെയാണ് ഭഗവാൻ ഓരോ ജീവാത്മാവിനും കൊടുക്കുന്ന പണിഷ്മെന്റ് അവർക്ക്
നന്മയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഒരേ തലത്തിലല്ല, നമ്മള് ഭൗതിക തലത്തിലുള്ള ആളുകളുടെ അതേ രീതിയിലല്ല അഭൗതികനായിട്ടുള്ള അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാന്റെ കോപം എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ നിരപേക്ഷനാകയാൽ അദ്ദേഹത്തിന്റെ അമർഷവും ആമോദവും സമമാകുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ പ്രകടിപ്പിക്കപ്പെടുന്നതല്ല അദ്ദേഹത്തിന്റെ അമർഷം. സ്വഭക്തന്റെ കാര്യത്തിലേക്കുള്ള ഭഗവാന്റെ മനച്ചായ്വിന്റെ ഒരു സൂചന മാത്രമാണത്. കാരണം അതാണ് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പ്രകൃതം. ആകയാൽ ഭഗവാൻ കോപാകുലനാണെങ്കിലും ആ കോപത്തിന്റെ പാത്രമാകുന്നവർ അനുഗ്രഹിക്കപ്പെടുന്നു. സർവ്വ സാഹചര്യങ്ങളിലും ഭഗവാൻ മാറ്റമില്ലാത്തവനാകുന്നു. അപ്പോ ഭഗവാൻ എപ്പോഴും ഒരുപോലെയാണല്ലേ, നിരപേക്ഷൻ എന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെയാണ് ഭഗവാൻ. ഭഗവാൻ കോപിച്ചാലും ആ കോപം റിസീവ് ചെയ്യുന്ന ആൾക്കും എന്താണ് വരുന്നത്? അയാൾക്കും ഗുണമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ കോപവും സ്നേഹവും എല്ലാം എന്താണ്? ഒരുപോലെ എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെടുന്ന രീതിയിലാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. കോപത്തിന് പാത്രമാകുന്നവർ അനുഗ്രഹിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ സ്നേഹത്തിന് പാത്രമാകുന്നവരും അനുഗ്രഹിക്കപ്പെടുകയാണ് ചെയ്യുന്നത്, കോപത്തിന് പാത്രമാകുന്നവരും അനുഗ്രഹിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് സർവ്വ സാഹചര്യങ്ങളിലും ഭഗവാൻ മാറ്റമില്ലാത്തവനാകുന്നു. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് അല്ലെ, നമേ ദേഷ്യോസ്തി ന പ്രിയ, എനിക്കാരും ആരോടും ദേഷ്യവും ഇല്ല, ആരോടും ചായ്വും ഇല്ല എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒരുപോലെയാണ് ഭഗവാന്. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാര്, ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാര്, അവരോട് ഭഗവാൻ ഒരു സ്പെഷ്യൽ കൺസിഡറേഷൻ എപ്പോഴും ഉണ്ടാവും. അതും ഭഗവാൻ ഭഗവത്ഗീതയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈനം പാർത്ഥാധസിത്രാതും ബ്രഹ്മബന്ധൂമിമം ജഹി യോസാവനാഗസുക്താൻ അവധീന്നിഷി ബാലകാൻ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈനം പാർത്ഥാർഹസിത്രാതും മൈനം പാർത്ഥാർഹസിത്രാതും ബന്ധൂമിമം ജഹി ബ്രഹ്മബന്ധൂമിമം ജഹി യോസാവാനാഗസുക്താൻ അവധീന്നിഷി ബാലകാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം അടുത്ത ക്ലാസ്സിൽ എടുക്കാട്ടോ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। कृष्ण माता जी। हरे कृष्ण।